നമസ്കാരം. പരിമിതികളെ ഒരു തടസ്സമായി കാണാതെ അതിനെയെല്ലാം നിഷ്പ്രയാസം മറികടന്നുകൊണ്ട് മുന്നേറുന്ന ഒരുപാട് വ്യക്തികളെ കണ്ടെത്തി നടത്തുന്ന പരിപാടിയാണ് ദർശന ക്ലബിന്റെ മാർഗദർശികൾ എന്ന പരിപാടി. എല്ലാ പ്രേക്ഷകർക്കും മാർഗദർശികൾ എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥിയായി എത്തിച്ചേർന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ നിന്നും അഞ്ജു എന്ന സഹോദരിയാണ്. തന്നെ കുറിച്ച് ഒന്ന് പരിചയപ്പെടുത്താമോ? നമസ്കാരം, ഞാൻ അഞ്ജു ബാലകൃഷ്ണൻ. എൻ്റെ വീട് പാലക്കാട് ജില്ലയിലെ കുഴൽമന്നം കളപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും എനിക്ക് രണ്ട് ബ്രദേഴ്സ് ഉണ്ട്, അജു അജി. താങ്കളുടെ പഠന കാലഘട്ടത്തെ കുറിച്ച് ഒന്ന് പറയാമോ? ഞാൻ 1 മുതൽ 7 വരെ പാലക്കാട് തന്നെയുള്ള ഹെലൻ കില്ലർ സെന്റിനറി മെമ്മോറിയൽ മോഡൽ സ്കൂളിലാണ് പഠിച്ചത്. അവിടെ ഞാൻ ബോർഡിങ്ങിൽ നിന്നിട്ടാണ് പഠിച്ചത്. 1 മുതൽ 7 വരെയും ബോർഡിങ്ങിൽ നിന്നു. അത് കഴിഞ്ഞ് അത് ബ്ലൈൻഡ് സ്കൂളായിരുന്നു. അത് കഴിഞ്ഞ് 8-ാം ക്ലാസ്സിൽ സാധാരണ സ്കൂളിലേക്ക് വന്നു. ഇവിടെ കുഴൽമന്നത്ത് തന്നെ എൻ്റെ അടുത്ത് വീടിൻ്റെ അടുത്തുള്ള CA ഹൈസ്കൂൾ കുഴൽമന്നം ആ സ്കൂളിലാണ് പഠിച്ചത്. 10th കഴിഞ്ഞിട്ട് +1 അവിടെ തന്നെ കിട്ടി. അപ്പം 8 മുതൽ +2 വരെ ഞാൻ അവിടെ ആയിരുന്നു. പിന്നെ ഡിഗ്രി ഞാനിപ്പോൾ പാലക്കാട് ചെമ്പൈ കോളേജിൽ BA വോക്കൽ സെക്കൻഡ് ഇയർ വിദ്യാർത്ഥിനിയാണ്. ഇതുവരെയുള്ള കാലഘട്ടത്തിൽ എന്തൊക്കെ നേട്ടങ്ങളാണ് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്? ഏതൊക്കെ മേഖലയിലാണ് തൻ്റെ കഴിവ് തെളിയിക്കാൻ സാധിച്ചിട്ടുള്ളത്? ഞാൻ 1 മുതൽ 7 വരെ ഹെലൻ കല്ലറിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ നിന്ന് എല്ലാവരും കൊണ്ടുപോകാറുന്നു സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന്. ലൈറ്റ് മ്യൂസിക്, കവിത, ക്ലാസിക്കൽ, സംഘഗാനം, ദേശഭക്തി ഗാനം, അങ്ങനെ ഒരുപാട് മത്സരത്തിന് പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നപ്പം സബ് ജില്ലാ കലോത്സവം, ജില്ലാ കലോത്സവം, അങ്ങനെ ഒട്ടനവധി വേദികൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ സ്വരലയയുടെ ഭാഗമായിട്ട് 2-3 പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. പിന്നെ FFന്റെ ഭാഗം ആയിട്ട് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് താങ്കൾ സംഗീത രംഗത്തേക്ക് കടന്നു വരുന്നത്? ആരുടെയെങ്കിലും പിന്തുണയോ പ്രചോദനമോ ലഭിച്ചിട്ടുണ്ടോ? എങ്ങനെയായിരുന്നു ഈ സംഗീത മേഖലയിലേക്കുള്ള താങ്കളുടെ താല്പര്യം ഒന്ന് വ്യക്തമാക്കാമോ? ചെറുതിലെ മുതൽ എനിക്ക് പാട്ടിനോട് താല്പര്യം ഉണ്ടായിരുന്നു. എവിടെയെങ്കിലും പാട്ട് കേട്ടാൽ ഞാൻ അങ്ങോട്ടേക്ക് ഓടി പോകുമായിരുന്നു. അതായത് എൻ്റെ വീട്ടിൽ നിന്ന് TVയോ റേഡിയോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കുറച്ച് അങ്ങോട്ടേക്ക് പോയാലേ TVയുള്ള വീടുള്ളൂ. അപ്പം എൻ്റെ വീട്ടിലിരുന്നാൽ അവിടെ പാട്ട് വെക്കുന്നത് ഇങ്ങോട്ടേക്ക് കേൾക്കായിരുന്നു. അപ്പം ഏതെങ്കിലും ഒരു പാട്ട് കേട്ടാൽ ഞാൻ അങ്ങോട്ടേക്ക് ഓടി പോകുമായിരുന്നു. ചെറുതായിരുന്നു, ഞാൻ 3-3.5 വയസ്സുള്ള സമയത്തൊക്കെ ആയിരുന്നു. അപ്പോഴാണ് അച്ഛനും അമ്മയ്ക്കും മനസ്സിലായത് എനിക്ക് പാട്ടിനോട് താല്പര്യമുണ്ട് എന്നുള്ളത് അവർക്ക് മനസ്സിലായത്. അപ്പം ഞങ്ങളുടെ വീട്ടിൽ CD പ്ലെയർ വാങ്ങിച്ചു. കുറേ നല്ല പാട്ടുകൾ അച്ഛനും അമ്മയും എഴുതി വെച്ചു. എന്നിട്ട് കാസറ്റിലോട്ട് പാട്ടുകളൊക്കെ മാറ്റി എന്നിട്ട് എനിക്ക് കേൾപ്പിക്കാൻ തുടങ്ങി. പിന്നെ അപ്പോഴത്തേക്കും ഞാൻ സ്കൂളിൽ ചേർന്നു. അപ്പം അവിടെയുള്ളവർക്ക് മനസ്സിലായി പഠിത്തത്തേക്ക് കൂടുതൽ എനിക്ക് താല്പര്യം പാട്ടിനോടാണെന്ന് മനസ്സിലായി. അപ്പം അവിടെയുള്ളവർ ഓരോ പാട്ടൊക്കെ പറഞ്ഞു തന്നു, ഫിലിം സോങ്സൊക്കെ പഠിപ്പിച്ചു തന്നു. പിന്നെ അങ്ങനെ കോമ്പറ്റീഷനിൽ ചേർത്തു. പാരൻസിൻ്റെയും ടീച്ചേഴ്സിൻ്റെയും സപ്പോർട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ പാട്ടിൻ്റെ മേഖലയിലേക്ക് ഞാൻ വരില്ലായിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ പാട്ട് പഠിക്കാൻ തുടങ്ങിയത്. ഇപ്പോഴും ഞാൻ പാട്ട് പഠിക്കുന്നുണ്ട്. ഡോക്ടർ ലോല സുജു ടീച്ചറുടെ അടുത്താണ് ഞാൻ പഠിക്കുന്നത്. ടീച്ചർ എറണാകുളത്തുള്ള ടീച്ചറാണ്. അപ്പം സ്കൈപ്പ് വഴിയാണ്, ഓൺലൈൻ സ്കൈപ്പ് വഴിയാണ് ഞാൻ പഠിക്കുന്നത്. പിന്നെ ഇപ്പം ഞാൻ ചെറുതായിട്ട് ഈ ലോക്ക്ഡൗണൊക്കെ ആയതുകൊണ്ട് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഞാൻ ഓൺലൈനായിട്ട് മറ്റു കുട്ടികൾക്കും ഞാൻ ക്ലാസ് എടുത്തു കൊടുക്കുന്നുണ്ട്. സ്പെഷ്യൽ സ്കൂൾ കലോത്സവ വേദികളിലും മറ്റ് ഒരുപാട് വേദികളിലുമൊക്കെ പരിപാടി അവതരിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണല്ലോ താങ്കൾ. ഇത് കാണുന്ന പ്രേക്ഷകർക്ക് വേണ്ടി ഒരു ഗാനം ആലപിക്കാമോ? കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമോടക്കുഴലിൻ്റെ ഉള്ളിൽ വീണുറങ്ങും ഒരു ശ്രീരാഗമേ നിന്നെ പുൽകി ഉണർത്താൻ മറന്നു കണ്ണൻ. കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ. BA വോക്കൽ വിദ്യാർത്ഥിനിയാണ് എന്ന് പറഞ്ഞല്ലോ.
തീർച്ചയായും സംഗീതത്തിന്റെ ആ ഒരു സ്വാധീനവും താല്പര്യവും ഒക്കെ കൊണ്ട് തന്നെയായിരിക്കണം ഈയൊരു മേഖലയിലേക്ക് തിരിഞ്ഞത് എന്ന് മനസ്സിലാക്കുന്നു. എന്താവാനാണ് താങ്കളുടെ ആഗ്രഹം? അതുപോലെ തന്നെ സംഗീതം എടുക്കണം അല്ലെങ്കിൽ ഇത്തരത്തിൽ സംഗീതത്തിന്റെ ഉയരങ്ങളിലേക്ക്, സംഗീതത്തിനെ കുറിച്ച് പഠിക്കുന്ന ഈ മേഖലയിലേക്ക് തിരിയാൻ ആഗ്രഹിക്കുന്നവരോട് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? എനിക്ക് പ്ലസ് ടുവിലും മ്യൂസിക് എടുക്കണമെന്നായിരുന്നു താല്പര്യം, പക്ഷേ ചില സാങ്കേതിക ബുദ്ധിമുട്ടുകളുണ്ട്, പറ്റിയില്ല. അപ്പം എന്തായാലും എനിക്ക് എന്തായാലും പഠിത്തത്തോടൊരു താല്പര്യമില്ലെന്നല്ല, എന്നാലും അതിനേക്കാൾ കൂടുതൽ ഇഷ്ടം നമ്മുടെ മൈൻഡൊക്കെ റിലാക്സ്ഡ് ആവുന്നത് മ്യൂസിക് എന്നുള്ള മേഖലയിലാണ്. എന്ത് ടെൻഷനോ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഈ പാട്ട് കേൾക്കുമ്പോൾ, പ്രത്യേകിച്ച് കച്ചേരികൾ കേൾക്കുമ്പം ഞാൻ കുറച്ച് റിലീഫ് ആവാറുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ മ്യൂസിക് എടുത്തത്, ബി എ മെയിനായിട്ട് പഠിക്കാൻ എടുത്തത്. ഇത് കഴിഞ്ഞിട്ട് എം എ എടുക്കണമെന്നുണ്ട്, എം എ മ്യൂസിക് ചെയ്യണമെന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് പി എച്ച് ഡി ഒക്കെ ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞിട്ട് എനിക്ക് കച്ചേരി ആർട്ടിസ്റ്റ് ആവണമെന്നാണ് ആഗ്രഹം. കച്ചേരി ആർട്ടിസ്റ്റായിട്ട് ചെന്നൈയിൽ സെറ്റിൽഡ് ആവണമെന്നാണ് ആഗ്രഹം. അവിടെ തന്നെ ഒരുപാട് കച്ചേരികൾ കേട്ടും ചെയ്തും എല്ലാം വളരണമെന്നാണ്, ഒരുപാട് പഠിക്കണമെന്നാണ് ആഗ്രഹങ്ങൾ. പിന്നെ മ്യൂസിക് എടുക്കുന്നവരോട് പറയാനുള്ളത്, ഞാൻ കുറേ കണ്ടിട്ടുള്ളത് കൊണ്ട് പറയുന്നതാണ്, മ്യൂസിക് വെറുതെ എക്സാമിന് വേണ്ടി പഠിക്കുന്നവരും ഉണ്ട്, എന്നാൽ അത് ആത്മാർത്ഥമായിട്ട് പഠിക്കണമെന്നുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, മ്യൂസിക് എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും എന്താണ് നമ്മുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് പാട്ട് പാടുന്നവർക്കൊക്കെ ഒരുപാട് മൈൻഡും എല്ലാം റിലീഫാവുന്ന ഒരു സംഭവമാണ്. അപ്പം നമ്മൾ എത്ര ആത്മാർത്ഥതയോടുകൂടി ശ്രമിച്ചാലും, എത്ര ആത്മാർത്ഥതകളോടുകൂടി പ്രാക്ടീസ് ചെയ്യുന്നു, അത്രയും നമുക്ക് ബെനിഫിറ്റാണ് മ്യൂസിക്. എടുത്ത് പഠിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും എക്സാമിന് വേണ്ടി പഠിക്കരുത്, നമ്മൾ ആത്മാർത്ഥമായിട്ട് പഠിച്ചാൽ എന്തായാലും നമുക്ക് അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടാകും എന്നാണ്. ഒരുപാട് വേദികളിൽ പരിപാടി അവതരിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണല്ലോ താങ്കൾ. സ്വരലയ ഗ്രൂപ്പിനോടൊപ്പവും മറ്റ് സംഘങ്ങളോടൊപ്പവും ഒക്കെ മറക്കാനാവാത്ത അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. എന്നും ഓർക്കാൻ ആഗ്രഹിക്കുന്ന ഒരനുഭവം ഞങ്ങളുമായി ഒന്ന് പങ്കുവെക്കാമോ? ഞാൻ 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് തലശ്ശേരിയിലായിരുന്നു സ്പെഷ്യൽ സ്കൂൾ കലോത്സവം. അപ്പം ഞങ്ങളെല്ലാവരും കൊണ്ടുപോയി, ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് കൊണ്ടുപോയി. അപ്പം ഞാനാകെ 4 ഐറ്റത്തിനാണ് പങ്കെടുത്തിരുന്നത്: ദേശഭക്തി ഗാനം, സംഘഗാനം, കവിത, ലൈറ്റ് മ്യൂസിക്. അപ്പം ഈ 4 എണ്ണത്തിലും പങ്കെടുത്ത 4 എണ്ണത്തിലും എനിക്ക് ഫസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അത് വല്ലാത്തൊരു അനുഭവമായിരുന്നു, പങ്കെടുത്ത 4 എണ്ണത്തിലും ഫസ്റ്റ് കിട്ടുക എന്ന് പറയുമ്പോൾ വലിയ കാര്യമല്ലേ. അപ്പം അത് എനിക്ക് വലിയൊരു അനുഭവമായിരുന്നു, സന്തോഷമായിരുന്നു. പേപ്പറിൽ ഫോട്ടോ വന്നു, അതൊക്കെ കലാതിലൊക്കെ പോയി. അവിടെ പങ്കെടുത്ത ഏറ്റവും കൂടുതൽ പോയിന്റ് വാങ്ങിച്ചത് ഞാനാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. സംഗീതത്തിൽ ശബ്ദം വലിയ പ്രാധാന്യമുള്ള ഒരു കാര്യമാണല്ലോ. ഒരുപാട് പാട്ടുകളും പരിപാടികളും ഒക്കെ അവതരിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ അതിനുശേഷം, താങ്കളുടെ ശബ്ദം എങ്ങനെയാണ് നഷ്ടപ്പെടാതെ നിലനിർത്തുന്നത്? ഇത്തരത്തിലുള്ള മറ്റു സഹപ്രവർത്തകരോട് അല്ലെങ്കിൽ ഗായകരോട് ശബ്ദത്തിൻ്റെ നിലനിൽപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ആ ശുദ്ധതയെ കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? തീർച്ചയായും സംഗീതത്തിൻ്റെ ഏറ്റവും മേൽത്തട്ടിൽ നിൽക്കുന്നത് നമ്മുടെ ശബ്ദം തന്നെയാണ് എല്ലാവരും. പക്ഷെ ഞാൻ എൻ്റെ ശബ്ദം ഇങ്ങനെ തന്നെ നിലനിർത്താൻ ഞാനായിട്ട് പ്രത്യേകിച്ചൊന്നും ഞാൻ ചെയ്യാറില്ല. എല്ലാവരെ പോലെ തന്നെ ഐസ്ക്രീം കഴിക്കും, തണുത്ത വെള്ളം കുടിക്കും, പക്ഷേ ഇതൊന്നും പാടില്ല എന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്. പക്ഷെ ഞാൻ ഇതൊക്കെ ചെയ്യാറുണ്ട്. ഈ ശബ്ദത്തിൻ്റെ കാര്യത്തിൽ ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല. സംഗീതത്തിൽ തന്നെ പല മേഖലകളും ഉണ്ടല്ലോ, ശാസ്ത്രീയ സംഗീതവും സിനിമാ ഗാനങ്ങളും, അങ്ങനെ ഒട്ടനവധി മേഖലകൾ. എങ്ങനെയാണ് താങ്കൾക്ക് ശാസ്ത്രീയ സംഗീത മേഖലയോട് താല്പര്യം തോന്നിയത്? അതിനെ കുറിച്ച് ഒന്ന് പറയാം. 8-ാം ക്ലാസ് മുതലാണല്ലോ പാട്ട് പഠിക്കാൻ തുടങ്ങിയത്. അപ്പം അപ്പോഴൊന്നും എനിക്ക് ശാസ്ത്രീയ സംഗീതത്തിനോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. താല്പര്യം ഉണ്ടായിരുന്നില്ല എന്ന് വെച്ചാൽ കേൾക്കുക എന്നുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. പഠിക്കും പ്രാക്ടീസ് ചെയ്യും എന്നല്ലാതെ അതിലപ്പുറത്തോട്ട് കേൾക്കുക എന്നുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. ഇപ്പം ഡിഗ്രിയൊക്കെ ആയപ്പം നമുക്ക് കുറേ കോമ്പോസിഷൻ പഠിക്കാൻ തുടങ്ങി, പിന്നെ നമ്മൾ മനോധർമ്മത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ തുടങ്ങി. അപ്പം കുറേ കച്ചേരികൾ ഇപ്പം ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇപ്പം എനിക്ക് ഫിലിം സോങ്സിനേക്കാളും കൂടുതൽ ഇഷ്ടം കച്ചേരിയാണ്. ഫിലിം സോങ്സ് ഇഷ്ടമല്ലെന്നല്ല, എന്നാലും കൂടുതലിപ്പം ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത് കച്ചേരിക്കാണ്. സംഗീതത്തിൽ
കച്ചേരികളാണ് ആലപിക്കാറുള്ളത് എന്ന് പറഞ്ഞു. അതുപോലെ കേൾക്കാറുണ്ട് എന്നും പറഞ്ഞു. ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ആരുടെ കച്ചേരികളാണ് എന്നൊന്ന് പറയാമോ? ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകാർ, ഗായകൻ അല്ലെങ്കിൽ ഗായിക ആരാണ് എന്ന് പറയാമോ? ഞാൻ ഒരുപാട് പേരുടെ കച്ചേരികൾ കേൾക്കാറുണ്ട്. ടി കെ ജയരാമൻ സാറ്, സഞ്ജയ് സുബ്രഹ്മണ്യം സാറ്, രഞ്ജനി ഗായത്രി, വിവേക് മൂഴിക്കുളം സാർ, അങ്ങനെ ഒരുപാട് പേരുടെ കച്ചേരികളും ഞാൻ കേൾക്കാറുണ്ട്. ബാലമുരളി സാറ്. അപ്പം എനിക്കതിൽ ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത് രഞ്ജനി ഗായത്രി രാഗ സിസ്റ്റേഴ്സിൻ്റെ കച്ചേരികളാണ്. അവരെ എപ്പോഴെങ്കിലും ഒരു തവണ ഒന്ന് ലൈവായിട്ട് അവരുടെ കോൺസെർട്ട് കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഏറ്റവും കൂടുതൽ ഇഷ്ടം രഞ്ജനി ഗായത്രിയാണ്. ഇത് കാണുന്ന പ്രേക്ഷകർക്ക് വേണ്ടി ഒരു ഗാനം കൂടി ആലപിക്കാമോ? നാനൊരു സിന്ധു കാവടി ചിന്ത രാഹം പുറിയവില്ല, ഉള്ള സോഹം തെരിയവില്ല, തന്തയിരുന്തോ തായുമിരുന്തോ സ്വന്തം എതുവുമില്ല, അത ചൊല്ല തെരിയവില്ല. നാനൊരു സിന്ധു കാവടി ചിന്ത രാഹം പുറിയവില്ല, ഉള്ള സോഹം തെരിയവില്ല, തന്തയിരുന്തോ തായുമിരുന്തോ സ്വന്തം എതുവുമില്ല, അത ചൊല്ല തെരിയവില്ല. നാനൊരു സിന്ധു കാവടി ചിന്ത രാഹം പുറിയവില്ല, ഉള്ള സോഹം തെരിയവില്ല. ഭിന്നശേഷി സമൂഹത്തിനോടും പൊതുസമൂഹത്തിനോടും എന്ത് സന്ദേശമാണ് താങ്കൾക്ക് നൽകാനുള്ളത്? എല്ലാ ഭിന്നശേഷിക്കാരും കുറച്ചൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒന്നും പറ്റൂല എന്നും പറഞ്ഞിട്ട് വീട്ടിൽ ഇരിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നമുക്ക് എല്ലാറ്റിനും സാധ്യതയുണ്ട്. അതിന് തെളിവായിട്ട് തന്നെ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ഭിന്നശേഷിക്കാരായ ആൾക്കാർ ഒരുപാട് വലിയ വലിയ പൊസിഷനിൽ എത്തിയിട്ടുണ്ടല്ലോ. അത് അവരെയൊക്കെ നമ്മൾ റോൾ മോഡലാക്കി ഏതാണോ നമുക്ക് കൂടുതൽ താല്പര്യം ആ മേഖലയിലോട്ട് കടന്ന് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പൊതുസമൂഹത്തിനോട് പറയാനുള്ളത്, എല്ലാവരെ പോലെ തന്നെയും സാധാരണ കുട്ടികളെ പോലെ എല്ലാവരെയും കാണാൻ ശ്രമിക്കുക. ഇപ്പോഴൊക്കെ കുറേയൊക്കെ മാറി. നേരത്തെയൊക്കെ ഒരുപാട് വെല്ലുവിളികൾ പൊതുസമൂഹത്തിൽ നിന്ന് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴൊക്കെ ഏറെക്കുറെ മാറി. നമ്മുടെ റോഡിലാണെങ്കിലും റോഡ് ക്രോസ് ചെയ്യാനാണെങ്കിലും എല്ലാവരും ഹെൽപ്പ് ചെയ്യും. എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് എല്ലാം ഇപ്പം മാറി മറിഞ്ഞു. ഇപ്പം നമ്മൾ മുന്നോട്ട് വന്നാൽ മതി, ജനങ്ങൾ നമ്മളെ നോക്കിക്കോളും. ഈ പരിപാടിക്ക് എന്നെ ക്ഷണിച്ച ദർശന ക്ലബിൻ്റെ എല്ലാ ഭാരഭാഗികളോടും എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു. വളരെ അർത്ഥവത്തായ സന്ദേശം തന്നെയാണ് താങ്കൾ ഇവിടെ പങ്കുവച്ചിരിക്കുന്നത്. ഭിന്നശേഷി സമൂഹത്തിനോട് താങ്കൾ പറഞ്ഞ വാക്കുകൾ വളരെ ഊർജവും പ്രചോദനവും നൽകുന്നതാണ്. ഒരിക്കലും എനിക്കൊന്നും കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുകയല്ല ഭിന്നശേഷിക്കാർ ചെയ്യേണ്ടത്. ഒരു പരിമിതിയുണ്ട് എന്ന് കരുതി തളർന്ന് നിരാശരായി ഒതുങ്ങിക്കൂടുകയല്ല, നേരെ മറിച്ച് എനിക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും എന്ന ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് വരികയാണ് ഭിന്നശേഷി സമൂഹം ചെയ്യേണ്ടതെന്ന് താങ്കൾ പറയുന്നു. പൊതുസമൂഹത്തിനോടുള്ള താങ്കളുടെ നിലപാട് വളരെ പ്രസക്തമാണ്. കാരണം എല്ലാവരും ഭിന്നശേഷി സമൂഹത്തോടൊപ്പം എന്നും കൂടെ നിൽക്കുന്നവരാണ്. അവരെന്നും ഭിന്നശേഷിക്കാരെ കൂടെ കൂട്ടാൻ ശ്രമിക്കുന്ന ഒരു സമൂഹമാണെന്ന് താങ്കൾ പറയും. എങ്കിലും എല്ലാവരെ പോലെ തന്നെ ഭിന്നശേഷിയുള്ളവരെയും ഒരുപോലെ കാണാനും പൊതുസമൂഹത്തിൽ ഒരാളായി അവരെ കൂടെ കൂട്ടാനും സമൂഹം തയ്യാറാവണമെന്ന് താങ്കൾ പറയും. ഭിന്നശേഷിക്കാർ മുന്നോട്ട് വന്നാൽ പൊതുസമൂഹം പിന്തുണയോടെ കൂടെയുണ്ടാവും എന്ന സന്ദേശമാണ് താങ്കൾ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഇനിയും ഒരുപാട് വേദികളിൽ ഒരുപാട് ഗാനങ്ങൾ ആലപിക്കാൻ താങ്കൾക്ക് കഴിയട്ടെ. താങ്കളുടെ ആഗ്രഹം പോലെ സംഗീതത്തിൽ വളരെ പ്രതിഭാശാലിയായ ഒരു വ്യക്തിത്വമായി മാറാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ലോകമറിയപ്പെടുന്ന ഒരു മികച്ച ഗായികയായി തീരാനും കഴിയട്ടെ എന്ന് ഈ നിമിഷത്തിൽ ആശംസിക്കുകയാണ്. ദർശന ക്ലബിന്റെ മാർഗദർശികൾ എന്ന പരിപാടിയിൽ പങ്കെടുത്തതിന് അഞ്ജുവിന് ദർശന ക്ലബിന്റെ നന്ദി അറിയിക്കുന്നു. എന്നെയും